മായാത്ത മന്ത്രമേ നദിയായി നിറഞ്ഞുവാൻ നീ എന്റെ കിനാവിലാ. ശിവ, ഞങ്ങളുടെ കല്യാണം തീരുമാനിച്ച സമയത്ത് എന്റെ മനസ്സിൽ ഒരു കാര്യമേ വന്നുള്ളൂ. നിനക്ക് അവളോട് ദേഷ്യമായതുകൊണ്ടാ നീ ഞങ്ങളുടെ കല്യാണം തടയുന്നേന്ന്. എനിക്ക് ദിയയോട് ദേഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാ. പക്ഷെ ഞാൻ ഈ കല്യാണം തടയാൻ നോക്കിയത് അതുകൊണ്ടൊന്നും അല്ല. ശിവ നീ എന്തീ പറയുന്നേ? പിന്നെ ഏത് കാരണത്താലാ? എനിക്ക് നിങ്ങളെ ഇഷ്ടമുള്ളതുകൊണ്ട്. ശിവ നീ എന്തീ പറയുന്നേ? ഞാൻ പറഞ്ഞ സത്യമാ. എനിക്ക് ഇഷ്ടമാ, ഒരുപാട് ഇഷ്ടമാ. നിങ്ങളൊന്ന് ഓർത്തു നോക്ക് മാനവേട്ട. വേറെ ഏതായാലും ആണുങ്ങളിരിക്കെ ഞാനിങ്ങനെ വഴക്കുണ്ടാക്കാനോ അവരെ ശല്യം ചെയ്യാനോ പോയിട്ടുണ്ടോ? ഞാൻ നിങ്ങളിരിക്കെ മാത്രല്ലേ വന്നിട്ടുള്ളൂ. അതെനിക്ക് നിങ്ങളെ ഇഷ്ടമുള്ളത് കൊണ്ടാ, എന്റെ ജീവനായത് കൊണ്ടാ. അത് നിങ്ങൾ ഇന്നേ വരെ മനസ്സിലാക്കിയിരുന്നില്ല മാനവേട്ട. ശിവ, ഇത്രയും വർഷത്തിനിടെ നീ എന്താ എന്നോട് ഒരിക്കൽ പോലും ഇതൊന്നും പറയാതിരുന്നത്? എനിക്ക് ഇതിനെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല ശിവ. ഐ ആം സോറി, ഐ ആം റിയലി സോറി ശിവ. ദയവായിട്ടുള്ള കല്യാണത്തിന് മാനവേട്ട സമ്മതിക്കുന്നിടം വരെ എന്റെ മനസ്സിൽ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോകുന്നൊരു ചിന്ത വന്നിട്ടില്ലായിരുന്നു മാനവേട്ട. ഞാൻ ഇഷ്ടം പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി എന്നെ വിട്ട് നിങ്ങൾ പോകത്തില്ലെന്നൊരു വിശ്വാസമായിരുന്നു എനിക്ക്. സച്ചു, ആ കുട്ടി കണ്ണു തുറന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും പോയി കണ്ടോളൂ. മോളെ ദിയ, നിനക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ? ഓർക്കാൻ പറ്റുന്നുണ്ടോ മോളെ? അമ്മായി, എനിക്ക് എല്ലാരും ഓർമ്മ കിട്ടുന്നുണ്ട്. ഞാൻ നോക്ക് മോളെ ദിയ, ഇവരെ എല്ലാം ഓർമ്മ കിട്ടുന്നുണ്ടോന്ന് മോള് നോക്ക്. നീ സ്നേഹത്തിൽ വാടിത്തീരല്ലേ വെറുതെ, നിന്നോരത്തെന്നും കൂടാനോർത്തല്ലേ നിറയെ പൂക്കും തീരമോഹത്തും. എനിക്ക് എല്ലാരും ഓർമ്മ കിട്ടുന്നുണ്ട്. മാനവേട്ടൻ എവിടെ അമ്മായി? അമ്മായി എന്നോട് ക്ഷമിക്കണം. ഞാൻ മാനവേട്ടനോട് വലിയ തെറ്റാ ചെയ്തത്. മാനവേട്ടനെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ മറ്റൊരാള് പറഞ്ഞത് മയങ്ങി അയാളുടെ കൂടെ പോയി. പിന്നെ അമ്മായി, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളതെല്ലാം എന്നോട് പറയണം. മോളെല്ലാം അറിഞ്ഞിരിക്കണം. ഞാൻ മോളോടെല്ലാം പറയാം. അതെ മോളെ, നീ അറിയണം ഈ കാര്യങ്ങളൊക്കെ ഇനിയും. എന്റെ ഈശ്വര, ഞാൻ കാരണം ഞാനും ശിവ എപ്പോഴും വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ കാരണം ശിവ ഇത്രയും വേദനിച്ചു എന്നറിയുമ്പോ. മോളിപ്പോ അതൊന്നും ആലോചിക്കണ്ട. ഇപ്പൊ എല്ലാം ശരിയായല്ലോ. ഇനി ശിവയെ കണ്ട് മോള് സംസാരിച്ചാൽ മാത്രം മതി. ശിവ, ഐ ആം റിയലി സോറി. ഞാൻ കാരണം നീ കുറെ സങ്കടപ്പെട്ടു അല്ലേ? മാനവ്, ഐ ആം സോറി. അതൊന്നും സാരമില്ല ദിയ ചേച്ചി. ഒന്നും ചേച്ചിയുടെ അറിവോടായിരുന്നില്ലല്ലോ. ശിവ, നീ കിടക്കാൻ വരുന്നില്ലേ? ഞാൻ എത്ര നേരമായിട്ട് നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുമോ നിനക്കറിയാവോ? നീ വന്നിട്ട് വേണം ലൈറ്റ് ഓഫ് ആക്കി കിടക്കാന്. മോളെ മാനു, നീ പോയി കിടന്നു. ശിവ എന്റെ കൂടെ കിടക്കുന്നത്. ഓ ആയിക്കോട്ടെ. എന്നാ പിന്നെ ഞാൻ പോവാ. ഗുഡ് നൈറ്റ് ശിവ. ഗുഡ് നൈറ്റ് ഏട്ടാ.
മാനു, നിന്റെ ഇത് ഞാൻ മോഹസല്ലാപം തെന്നലിൻ തഴുകലിൽ ശിവ, നീ മുകളിലോട്ട് ചെല്ല്, ഞാൻ ഒരു കോൾ ചെയ്തിട്ട് വരാം. മനസ്സിന്റെ കോണിൽ തുളുമ്പിയല്ലോ ഈ ആലോല ചുണ്ടിൽ തത്തിയൊരീണത്തേൻ തുള്ളി അങ്ങേര് ഇത്രയും നേരമായിട്ട് വരുന്നില്ലല്ലോ. വരുന്നതിന് മുമ്പ് വേഗം കിടന്നുറങ്ങിയേക്കാം. എന്റെ നെഞ്ചിനുൾ തുടിയായല്ലോ. അയ്യോ, ദേ വരുന്നു. ഇവനെന്താ ഇത്ര വേഗം തുടങ്ങിയത്? ശിവ, ശിവ, റബ്ബവേ ശിവ. എന്താ മനുഷ്യ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ? എനിക്ക് കിടന്ന് ഉറങ്ങണം. ശിവ, എന്നോട് പിണക്കമാണോ നിനക്ക്? മാനവേട്ട, നിങ്ങൾ എന്തീ കാണിക്കണം? അങ്ങോട്ട് മാറി കിടക്ക്. കഴിഞ്ഞതെല്ലാം മറന്ന് നിനക്ക് എന്റെ ഭാര്യയായിട്ട് കഴിയാൻ സമ്മതമാണോ ശിവ? എനിക്ക് സമ്മതമാ മാനവേട്ട. ഐ ലവ് യു ശിവ. ലവ് യു ടു മാനവേട്ട.